കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തിൽ ഗീതാ വിഷയ സംഗ്രഹം അതില് 7 ശ്ലോകം എടുത്തു അല്ലെ? നമ്മള് പഠിച്ചത് നമ്മൾ 7 ശ്ലോകത്തില് എന്തൊക്കെയാ പറഞ്ഞതല്ലേ? വ്യാമോഹം എന്ന എന്ത്? വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുന്ന, അജ്ഞാനത്തെ നശിപ്പിക്കുന്നത് പറയുന്നത്. വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുന്നത്. അതെ, അതായത് അജ്ഞാനത്തെ ഇല്ലാതാക്കണം എന്നാണ് പറയുന്നത്. എവിടെയാണ് കരുണ കാണിക്കേണ്ടതെന്നുള്ളത് സത്യത്തിൽ നമുക്ക് ആർക്കും അറിയില്ല. അതിന് ഉദാഹരണം പറഞ്ഞ എന്താണ്? മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കാതെ ഉടുപ്പ് രക്ഷിക്കുന്ന പോലെ ശൂന്യതയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അജ്ഞാനം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ അർജുനൻ എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഇവിടെ അർജുനൻ ഇങ്ങനെ കിടന്ന് വിലപിച്ചപ്പോ ഭഗവാൻ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയുന്നവർക്ക് യോജിച്ചതായിട്ട് ചെയ്യാം. ആത്മസാക്ഷാത്കാരത്തിലുള്ള വഴിയിലേക്ക് ആക്കി വിടാണ് ആരെ? അർജുനനെ നേടാനായിട്ട് എന്താണ് വേണ്ടത് എന്നുള്ളതിനാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം തന്നെ ഭഗവാൻ അതാണ് അർജുനന് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ആ നിരപേക്ഷ സത്യത്തെ 3 തരത്തില് പ്രാപിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. എങ്ങനെയാണ് ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്?
ബ്രഹ്മം എന്ന് ഭഗവാന് രൂപമില്ല, രൂപമില്ല ഭഗവാന്. പ്രകാശവലയം ബ്രഹ്മ ഭഗവാന്റേത്. ജീവാത്മാവ്. രൂപമില്ല, പ്രകാശവലയം മാത്രമേ കാണുള്ളൂ. പ്രകാശമാണ് ബ്രഹ്മം. അത് ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെ പ്രകാശം, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അടുത്തത് പരമാത്മാവ്, ചതുർഭുജ ഭഗവാന്റെ രൂപം. അത് കഴിഞ്ഞ അടുത്തത് ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാനായി ഭഗവാൻ കൃഷ്ണ ഭഗവാൻ. സ്വരൂപനായ ശ്രീകൃഷ്ണൻ അല്ലെ. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്, എങ്ങനെയാണ് പറഞ്ഞത്? സൂര്യന്റെ സൂര്യന്റെ സൂര്യഗോളത്തെയും ആഗോളത്തെയും സൂര്യഗ്രഹം ഭഗവാനായിട്ടും അല്ലെ. അത് മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓർമ്മ ഉണ്ടാക്കെങ്കിലും. ബ്രഹ്മത്തെ കാണുന്നത് പോലെയും കുറെ കുട്ടികൾ ഇറക്കി വെച്ചിരിക്കുന്നെന്ന് പറയുന്നത്. അത് പറഞ്ഞപ്പോ എല്ലാവർക്കും ഈ മൂന്ന് എന്താന്നുള്ളത് ക്ലിയർ ആയില്ലേ? കറക്റ്റ് ആയിട്ട് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി അതൊന്നുകൂടി പറയാ. ബ്രഹ്മം പറയുന്നൂടിയും. ബ്രഹ്മം, പരമാത്മാവ്, ജീവാത്മാവ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ. ഭഗവാനാണ്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ഭാഗവതത്തിൽ ഒരു ശ്ലോകം ഉണ്ട് അതിന്റെ. ആ ശ്ലോകം പഠിക്കാൻ നല്ല ശ്ലോകമാണ്. ബ്രഹ്മം പരമാത്മേതി. എന്തൊരു ശ്ലോകം ഉണ്ട്? അവ്യയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദതേ എന്ന് പറയുന്ന ശ്ലോകം. 1-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 11-ാമത്തെ ശ്ലോകം പറയുന്നത് അത് ആ ശ്ലോകം. പിന്നെ അപ്പൊ അതില് നമുക്ക് മനസ്സിലായി ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം അതിലേതാണ്? ഭഗവാൻ, പരമാത്മാവ്. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ രൂപം. ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം. മനസ്സിലായി. അപ്പോ ഈ ഭഗവത് സാക്ഷാത്കാരമാണെന്ന് മനസ്സിലായപ്പോ ഭഗവാൻ എന്ന വാക്കിന് അർത്ഥമാണ് ഇനി അടുത്ത് പറഞ്ഞിരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? 6 ഗുണങ്ങളുള്ളത്. ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം. 6 ഗുണങ്ങളുള്ളതാണ് ഐശ്വര്യം. ഈ 6 ഗുണങ്ങൾ ആരില് മാത്രമായിരിക്കും? ഭഗവാനില് മാത്രമായിരിക്കും. ചിലവർക്ക് കുറെ സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് ബുദ്ധി ഉണ്ടാവും, ചിലപ്പോ ശക്തി ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും ചിലപ്പോ 2 എണ്ണം 3 എണ്ണം ഒക്കെ നമുക്ക് കാണാം. പക്ഷെ ഈ 6ഉം കൂടിയിട്ട് ആരിലേ ഉണ്ടാവുള്ളൂ? ഭഗവാനിൽ മാത്രം. ആരാണത് നിർവചനം നൽകിയിരിക്കുന്നത്? മഹർഷിയാണ് ഈ നിർവചനം നൽകിയത്. അപ്പൊ ഈ ഗുണങ്ങളെ കവച്ചു വെക്കുന്ന ആരും ഉണ്ടാവില്ല. അത് ആരും മാത്രമായിരിക്കും? ഭഗവാൻ മാത്രമായിരിക്കും എന്നാണ് പറയുന്നത് ഇവിടെ. പിന്നെ വന്നിട്ട് പിന്നെ വേറെന്താ പറഞ്ഞത്? അടുത്ത ഭഗവാൻ അർജുനോട് പറയുന്നത് ശുദ്ധഹൃദയ ദൗർബല്യത്തെ പറഞ്ഞു തരാൻ. ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണോ അത് പറഞ്ഞു തരാനായിട്ടാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. അതെ, ഞാൻ ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിച്ചതാ, എനിക്ക് പറഞ്ഞു തരൂ. അതെ. പിന്നെ വന്നിട്ട് അർജുന യുദ്ധം ചെയ്യാതിരിക്കുന്ന കാരണങ്ങൾ ഏതൊക്കെയായിരുന്നു? അർജുന യുദ്ധം ചെയ്യണില്ല. തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, പാപത്തെ പിന്നെ ഇതിന് പറയേണ്ട നാശം അല്ലെ. അപ്പൊ നമ്മള് അതില് നമുക്ക് പറഞ്ഞു. അപ്പൊ എന്താണ്, ഗുരുക്കന്മാരൊക്കെ ഉണ്ട് യുദ്ധം ചെയ്യാനായിട്ട് അല്ലെ. യുദ്ധത്തിൽ ആരൊക്കെയുണ്ട്? പിതാമഹന്മാരുണ്ട്. അർജുനൻ ചോദിക്കുന്നുണ്ട്. ഗുരുക്കന്മാര്, മാതുലൻ, രാധാക്കൾ, പുത്രന്മാർ, പൗത്രന്മാർ. അപ്പോ ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട് എന്ത്? ഗുരുക്കന്മാരും ഉണ്ട്, പിതാമഹനും ഉണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? ഭഗവാന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയും അതുപോലെ തന്നെ ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയോടും ഇതേപോലെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അല്ലെ. ഇവരോടൊക്കെ യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ പ്രയാസപ്പെടുകയാണ്. അപ്പൊ അതിന് ഭഗവാൻ എന്താ നമ്മള് ഭാവാർത്ഥത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അപ്പൊ ഗുരുവിനെ ഉപേക്ഷിക്കണം എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു. എങ്ങനത്തെ ഗുരുക്കന്മാരെ ഉപേക്ഷിക്കണം നമ്മള്? പരമ്പരായിട്ടുള്ള നേടണം, പരമ്പരയായിട്ട് നേടണം. അല്ലാത്തത് പരമ്പരയായിട്ട് മാത്രം
ദുഷ്കൃത്യം ചെയ്യുന്നവനും പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞത് വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നുണ്ട് 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യണ്ട? അപ്പൊ അർജുനന്റെ ഒരു പ്രോബ്ലം അതായിരുന്നു അല്ലെ, ഗുരുവിനെതിരെ എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ പവർത്തിൽ പറയുന്നതാണ്, ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യാം? ഉപേക്ഷിക്കാം. അപ്പൊ അവരെന്ത് ചെയ്തു? അവർ ചെയ്ത പ്രവൃത്തി എന്താണ്? സാമ്പത്തികമായിട്ടുള്ള പരിഗണനകൾക്ക് വശംവദരായിട്ട് അവര് ആരുടെ പങ്ക് ചേർന്നു? അവർക്ക് സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു ദുര്യോധനിൽ. അപ്പൊ അതുകൊണ്ട് ദുര്യോധനന്റെ പങ്ക് ചേർന്നു. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു? അവര് വിവേകം നശിച്ചവരായിട്ട്, ദുഷ്കൃത്യം ചെയ്തവരായിട്ട് മാറി. കാരണം അക്രമികൾക്കാണ് അവർ കൂട്ടു നിൽക്കുന്നത് അല്ലെ, അഹിംസ ചെയ്യുന്നവർക്ക്. അപ്പൊ എന്താ പറയുക, ഹിംസ ചെയ്ത് നഷ്ടപ്പെട്ടെങ്കിലും അവർ ജനങ്ങളാണെന്നും അവരെ ഹിംസിച്ചിട്ട് നേടുന്ന സുഖഭോഗങ്ങൾ രക്തപങ്കിലമാകാൻ കൊള്ള മുതൽ ആസ്വദിക്കുന്നത് പോലെയാണെന്നും പറഞ്ഞു. അതായത് അങ്ങനെയുള്ള ദുഃഖന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം എന്നുള്ളത് പറയാണ് ഇവിടെ. അപ്പൊ അർജുനൻ എന്ന് ചിന്തിക്കുന്ന എന്താണ്? പക്ഷെ അർജുനൻ ഒന്നും മനസ്സിലാവണില്ല. ഇവരെ ജയിക്കുന്നതാണോ ഇവരെ തോൽക്കുന്നതാണോ എന്താണ് നല്ലതെന്നുള്ളത് അർജുനൻ മനസ്സിലാക്കുന്നില്ല. യുദ്ധാണെങ്കിൽ മുന്നിൽ നിൽക്കാണ്. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അല്ലെ. ഇവിടെ പറയുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞത്? അർജുനന് വേറൊരു പേരും കൂടി പറയുന്നുണ്ട് ഇവിടെ, കൃപണൻ എന്ന് പറയുന്നത്. കൃപണൻ എന്ന് പറയുന്നത് മനുഷ്യജന്മം പാഴാക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു പോകുന്നത് ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു പോകുന്നത്. നമുക്ക് ഇത്രയും അവസരങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും പ്രയോഗിക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മള് ജീവിക്കാണ് കൃപണന്മാരാണ്. ഇപ്പൊ നമ്മളിൽ കുറെ പൈസ ഉണ്ടായിട്ടും പൈസ ഉപയോഗിക്കാണ്ടിരിക്കുന്ന പോലെ നമുക്കൊരു മനുഷ്യജന്മം കിട്ടി, ഇത്രയും നല്ലൊരു മനുഷ്യജന്മം കിട്ടി, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങളെല്ലാം കിട്ടിയിട്ടും, നമ്മൾ ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും ആരാണ്? കൃപണന്മാരാണ്. അതാണ് നമ്മൾ പറഞ്ഞു നിൽക്കുന്നത് അല്ലെ. അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. നഹി പ്രപശ്യാമി മമാപനുത്യാത് ഉച്ചോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃത്തം രാജ്യം സുരാണാം അപിചാധിപത്യം. അറ്റൻഡൻസിന്റെ ലിങ്ക് വന്നിട്ടുണ്ട്. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പൊ അർജുനൻ പറയാണ്, ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അർജുനന്റെ എന്ത് സംഭവിക്കുന്നു? അർജുനന്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രയാസം ഉണ്ടാവണം. കാരണം അർജുനൻ ഫുള്ള് ശാരീരിക ബോധത്തിലാണ്. ഇപ്പൊ ചിന്തിക്കുന്നത് മുഴുവൻ ആരെ കുറിച്ചാ? തന്റെ ബന്ധുജനങ്ങളെ കുറിച്ച്, സുഹൃത്തുക്കളെ കുറിച്ച്, ഗുരുക്കന്മാരെ കുറിച്ച്, പിതാമഹന്മാരെ കുറിച്ചൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ പറയാണ്, ആ ദുഃഖത്തെ അകറ്റാനായിട്ട്, ശമിപ്പിക്കാനായിട്ടുള്ള ഒരു ഉപായവും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ഭൂമിയില് സമ്പദ് സമൃദ്ധമായിട്ടുള്ളത്, എതിരാളികൾ ഇല്ലാത്തത്, അല്ലെങ്കിൽ ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എന്റെ ഈ ദുഃഖത്തെ അകറ്റാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അർജുനന്റെ ആ ദുഃഖം എന്ന് പറയുന്നത്, അർജുനൻ ചിന്തിക്കുന്നത് അതിനകറ്റാനായിട്ട് ഒന്നുകൊണ്ടും സാധിക്കില്ല. കാരണം അർജുനൻ ആ ഭൗതികമായ രീതിയിൽ ശാരീരിക ബോധത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ദുഃഖം ഏറ്റവും വലിയൊരു ദുഃഖമായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അപ്പൊ അതിനെ അകറ്റാനായിട്ട് ഒന്നുകൊണ്ടും സാധിക്കില്ല എന്നുള്ളതാണത് അർജുനൻ കരുതുന്നത്. മതസിദ്ധാന്തങ്ങളെയും നീതിശാസ്ത്രങ്ങളെയും മുൻനിർത്തിക്കൊണ്ടുള്ള വാദമുഖങ്ങൾ ഒട്ടേറെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ സഹായം കൂടാതെ തന്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അർജുനന് സാധിച്ചില്ല. അപ്പൊ അർജുനന്റെ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് അർജുനന് സാധിക്കുന്നില്ല. ഈ എന്ന് പറഞ്ഞ മതസിദ്ധാന്തങ്ങളെയും നീതിശാസ്ത്രങ്ങളെയും മുൻനിർത്തിക്കൊണ്ടുള്ള വാദമുഖങ്ങളെ ഒട്ടേറെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ സഹായം കൂടാതെ തന്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അർജുനന് സാധിക്കില്ല. അപ്പൊ അർജുനന്റെ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ അർജുനൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ പരിഹാരം കാണണമെങ്കിൽ ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം. കാരണം ഭഗവാൻ ആരാണ്? ഋഷികേശനാണ് അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ സഹായം ഇല്ലാതെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് അർജുനന് സാധിക്കില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 8-ാം അധ്യായം 128-ാം ശ്ലോകത്തിൽ പറയുന്നു, കിബ വിപ്രകിബ സന്യാസി ശൂദ്രകേനേനയ യേ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയാം. ഒരാൾ ബ്രാഹ്മണനാകട്ടെ, ശൂദ്രനാകട്ടെ, സന്യാസിയാകട്ടെ, കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വാസിനായൊരു ആത്മീയ ഗുരുവായിരിക്കും. അപ്പൊ ഒരു ഗുരു ആയിരിക്കാനായിട്ട് ഒരു യോഗ്യത എന്ന് പറയുന്നത് എന്തുമാത്രമാണ്? കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനാകാം, ഭഗവാനെ കുറിച്ച് അറിയാം. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ആത്മീയ ഗുരുവായിട്ടിരിക്കാനുള്ള പരിപൂർണ യോഗ്യത ഉണ്ടെന്ന് പറയുന്നത്. അതായത് ഒരു ബ്രാഹ്മണനായാലും ശൂദ്രനായാലും സന്യാസി ആയാലും ആരായാലും വിരോധമില്ല. പക്ഷെ എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് ആരാവാം? വിശ്വാസനായിട്ട് ഒരു ആത്മീയ ഗുരുവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഗാർഹികം, സാമൂഹികം, രാഷ്ട്രീയം, അന്താരാഷ്ട്രീയം എന്നിവകളാൽ ഉളവാകുന്ന മനക്ലേശങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തിക അഭിവൃദ്ധിക്കോ സുഖഭോഗങ്ങൾക്കോ കഴിയില്ല. അങ്ങനെ സാധിക്കുമെങ്കിൽ ഭൂലോകത്തിന്റെ സമഗ്രാധിപത്യമോ ദേവന്മാർക്ക് സ്വർഗലോകത്തിലേതുള്ളത് പോലുള്ള പരമാധികാരമോ ലഭിച്ചാലും ഈ ദുഃഖം തന്നെ വിട്ടൊഴിയില്ല എന്ന് അർജുനന് പറയുമായിരുന്നില്ല. അപ്പൊ ഇവിടെ എന്ത് പറയാണ്? നമ്മുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇപ്പൊ നമുക്ക് എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. എങ്ങനെയാണ് പറഞ്ഞത്? ഗാർഹികമായിട്ടോ സാമൂഹികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ അന്താരാഷ്ട്രീയങ്ങളായിട്ടോ മനക്ലേശങ്ങൾ ഒഴിവാക്കാനായിട്ട് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ സുഖഭോഗങ്ങൾ കൊണ്ടോ ഒന്നും നമുക്കതിനെ സാധിക്കില്ല. ഇതൊന്നും മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെ സാധിക്കായിരുന്നെങ്കിൽ നമുക്ക് എന്താണ് പറഞ്ഞത്? അർജുനൻ ഇവിടെ പറയുമായിരുന്നില്ല എന്ത്? സ്വർഗത്തിലുള്ള പോലെ അധികാരം കിട്ടിയാലും തന്റെ ദുഃഖത്തെ ഈ ദുഃഖം തന്നെ വിട്ടൊഴിയില്ല എന്ന് അർജുനൻ പറയുമായിരുന്നില്ല. അപ്പൊ ദേവന്മാർക്കുള്ള പോലെ സ്വർഗാധിപത്യം കിട്ടിയാല് അല്ലെങ്കിൽ അവിടുത്തെ അധികാരം മുഴുവനും ലഭിച്ചാലും തന്റെ ദുഃഖം വിട്ടൊഴിയില്ല എന്ന് അർജുനൻ പറയുമായിരുന്നില്ല. അപ്പൊ നമുക്ക് ഈ ദുഃഖത്തിനെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ദുഃഖങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കണമെങ്കിൽ അർജുനൻ ചെയ്യുന്നത് പോലെ കൃഷ്ണന് സർവാത്മനെ ആശ്രയിക്കുക തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ദുഃഖത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ ആശ്രയിക്കണം. ഭഗവാൻ ആശ്രയിച്ചാൽ മാത്രമേ ഈ ദുഃഖത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനം നമുക്ക് ഉണ്ടാകുള്ളൂ. തന്റെ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രീതി. കൃഷ്ണാവബോധത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. എന്ത് വേണം? വ്യക്തമായ എന്തുണ്ടാവണം? നമുക്ക് പരിഹാരം വരണം. ശരിയായ, അതായത് പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാവും നമുക്ക്. അല്ലാതെ ടെമ്പററി ആയിട്ട് ഒരു സൊല്യൂഷൻ അല്ല നമുക്ക് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് നമുക്ക് വേണ്ടത്. അത് ആരെക്കൊണ്ടേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന് ശരണം പ്രാപിച്ചാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പൊ അർജുനൻ എന്താണ് ചെയ്തത്? അർജുനൻ ഇവിടെ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് വേറെ ഒന്നുകൊണ്ട് സാധിക്കില്ല. ഇവിടെ പറയുന്നുണ്ട്, ഗാർഹികമോ സാമൂഹികമോ രാഷ്ട്രീയമോ അന്താരാഷ്ട്രീയമോ ഏത് പ്രശ്നങ്ങളായാലും അതിനെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ സുഖഭോഗങ്ങൾ കൊണ്ടോ ഒന്നും സാധിക്കില്ല. എന്തുകൊണ്ട് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാകുള്ളൂ? ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനോടൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഇതിനൊന്നും പരിഹാരം കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടാണ് നമുക്ക് ആരുടെ സഹായം വേണ്ടി വരുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു ആത്മീയാചാര്യന്റെ സഹായം നമുക്ക് വേണ്ടി വരുന്നത്. ആ ആത്മീയാചാര്യനാണ് നമ്മൾ പറഞ്ഞത് എങ്ങനെയുള്ള വ്യക്തിയും ആകാം, ബ്രാഹ്മണനാകാം, ശൂദ്രനാകാം, സന്യാസിയാകാം. പക്ഷെ എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായ വ്യക്തിയായിരിക്കണം. അങ്ങനെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? നമുക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കാരണം ആ വ്യക്തി സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും. ആ ശരിയായ വഴി കണ്ടറിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വഴിയിലൂടെ പോയി പരിചയമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? എളുപ്പത്തിൽ മറ്റുള്ളവരെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമ്മൾ ആരായിട്ട് തെരഞ്ഞെടുക്കേണ്ടത്? ഗുരുവായിട്ട് തെരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ആ ഗുരുവിലൂടെ നമുക്ക് ആ സത്യത്തെ അറിയാനും സാധിക്കും. നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ടും ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കാനും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ എന്നേക്കുമായിട്ട് പരിഹരിക്കാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ അർജുനൻ ചെയ്തത് എന്ത് തന്നെയാണ്? അത് തന്നെയാണ് അർജുനനും ചെയ്തത്.
സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാണ്, ഞാൻ ഇനി യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് അർജുനൻ മൗനം പൂണ്ടു. ഇവിടെ പറയുന്നത് പരന്തപ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ കുടാകേശ പരന്തപ. പരന്തപ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ പറയണത്, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ. അപ്പൊ അർജുനനെ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. കാരണം അർജുനനെ ആരാണ് പറയണത് അവിടെ? സഞ്ജയനാണ് പറയണത്. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് ആര്? അർജുനൻ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഇവിടെ പരന്തപ. പരന്തപ എന്ന് പറയുന്നത് കാരണം ആ അർജുനൻ യുദ്ധത്തില് ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ, അർജുനൻ അത്ര ശക്തിയുള്ളവനാണ്, കഴിവുള്ളവനാണെന്ന് ആരെ ഓർമ്മിപ്പിക്കാണ് ഇവിടെ? ധൃതരാഷ്ട്രം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാണ്? ധൃതരാഷ്ട്രാണ്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അർജുനനെ എങ്ങനെ പറയുന്നത്, പരം തപ എന്ന് പറയുന്നത്. കാരണം ധൃതരാഷ്ട്രം ഓർമ്മപ്പെടുത്താണ് അർജുനൻ എങ്ങനെയുള്ളവനാണ്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർ മധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഇവിടെ അർജുനനോട് പറയാണ്, ഇരു സൈന്യങ്ങളുടെ നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായിട്ടുള്ള അർജുനനോട് പറഞ്ഞു. എന്താ പറയുന്നത് ഭഗവാൻ അടുത്ത ശ്ലോകത്തില്? സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. ഇവിടെ കൃഷ്ണൻ എങ്ങനെ പറഞ്ഞത്? മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഇരു സൈന്യങ്ങളുടെ നല്ല മന്ദഹാസത്തോടെ പറഞ്ഞു അല്ലേ? ഭഗവാൻ എന്തിനാ മന്ദഹസിച്ചത്? ഇത്ര സമയം ആരായിരുന്നു? സ്നേഹിതനായിരുന്നു, കൂട്ടുകാരനായിരുന്നു. ആ സ്നേഹിതനാണ് ഇപ്പൊ ആരായിട്ട് മാറിയത്? ശിഷ്യനായിട്ട് മാറിയത്. അത് ഓർത്തിട്ടാണ് ഭഗവാൻ മന്ദഹസിക്കുന്നത്. ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള ഈ സംവാദം ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചായതിനാൽ രണ്ടു കൂട്ടർക്കും ഗുണപ്രദമായെന്ന് വേണം കരുതാൻ. ഏതെങ്കിലും പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയുള്ളതല്ല ഭഗവത്ഗീത വചനങ്ങൾ. ഏവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ളതാണ്. ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും അത് കേൾക്കാൻ ഒരേ വിധം അർഹതയുണ്ട്. അപ്പൊ ഭഗവത്ഗീത വചനങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടോ ഒരു പ്രത്യേക വ്യക്തിക്ക് വേണ്ടിയിട്ടോ ഒരു സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല എന്ത് ഭഗവത്ഗീത വചനങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒരിക്കലും അത് ആരുടെ അല്ല? ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതല്ല എന്ത് ഭഗവത്ഗീത. അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഭഗവത്ഗീത. ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും അത് കേൾക്കാൻ ഒരേ വിധം അർഹതയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഭഗവത്ഗീത. അതല്ലാതെ ഒരു പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ ഒന്നിനു വേണ്ടിയിട്ടുള്ളതല്ല ഈ ഭഗവത്ഗീത എന്ന് പറയാം. അതായത് ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടല്ല ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കൾക്കും, അതായത് നമ്മൾ പറഞ്ഞു ശരി എന്താ പറയാ, മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയില്ലേ. അല്ലാതെ നമ്മളത് ഹിന്ദുക്കളുടെ ആണെന്നോ ആരുടെ ആണെന്ന് എടുത്തു പറയുന്നില്ല. അപ്പൊ എന്താണ് പറയുന്നത് നമ്മളുടെ? ആ ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യരാശിക്ക് മുഴുവനും ഉപയോഗപ്പെടുന്നതാണ് ഭഗവത്ഗീത. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളാണത്, നമ്മുടെ ലൈഫ് മാനുവൽ ആണെന്നാണ് നമ്മൾ എന്ത് പറയാം, ഭഗവത്ഗീത എന്ന് പറയാം. അപ്പൊ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും അത് കേൾക്കാൻ ഒരേ വിധത്തില് അർഹതയുള്ളതാണ് എന്ത് ഭഗവത്ഗീത. ശ്ലോകം 11. ശ്രീ ഭഗവാൻ ഉവാച അശോജാനന്യ ശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാം സൂഞ്ച നാന ശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ ശരിക്കും ഇത് എന്താ പറയണത് അർജുനൻ എന്ന് ആലോചിച്ച് ഭഗവാൻ പറയാണ്, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും നിന്റെ സംസാരം കേട്ട നീ ബുദ്ധിമാനാണെന്ന് തോന്നും. പക്ഷെ എങ്ങനെയാണ് പറയണത്? തോന്നുന്നെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ചൊല്ലി ദുഃഖിക്കുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ചാണ് നീ ദുഃഖിക്കുന്നത്. ബുദ്ധിമാന്മാർ എങ്ങനെയാണ്? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല.
ഇവിടെ അർജുനന് ബുദ്ധിയില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ശരിക്കും ഭഗവാൻ പറയുന്നത് അല്ലെ? കാരണം നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തതിനെ കുറിച്ച് നീ ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ബുദ്ധിമാന്മാരാണെങ്കിൽ എന്ത് ചെയ്യില്ല? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ അർജുനൻ അത് ചെയ്യുകയാണെങ്കിൽ അപ്പൊ അർജുനൻ ആരല്ല? ബുദ്ധിമാനല്ല എന്നല്ല ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നത് അതാണ്, ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ദുഃഖിക്കുന്നു. ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. മതപരങ്ങളായ പ്രമാണങ്ങൾക്ക് സാമൂഹ്യ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളെക്കാൾ പ്രാധാന്യം നൽകേണ്ടതാണ് അത്രേ അർജുനന്റെ വാദം. പദാർത്ഥം, ജീവൻ, പരമാത്മാവ് എന്നിവയെ കുറിച്ചുള്ള വിജ്ഞാനത്തിന് മതാനുശാസനങ്ങളെക്കാൾ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ശരീരം. ആത്മാവിനെ പോലുള്ള പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞാൽ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഭൗതിക ശരീരത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്തായാലും അയാൾക്ക് വ്യസനിക്കാൻ വകയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? മതപരങ്ങളായ പ്രമാണങ്ങൾക്ക് സാമൂഹ്യ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളെക്കാൾ പ്രാധാന്യം നൽകേണ്ടതാണെന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. മതപരമായിട്ടുള്ള പ്രമാണങ്ങൾക്ക്. പക്ഷെ ഇവിടുത്തെ പറഞ്ഞ പദാർത്ഥം, ജീവൻ, പരമാത്മാവ് എന്നിവയെ കുറിച്ചുള്ള വിജ്ഞാനത്തിന് മതാനുശാസനങ്ങൾക്കാൾ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവിടെ പദാർത്ഥം, ജീവൻ, പരമാത്മാവ്. അപ്പൊ പദാർത്ഥം, ജീവൻ, പരമാത്മാവ് ഇതിനെ കുറിച്ചുള്ള വിജ്ഞാനത്തിന് മതാനുശാസനേക്കാൾ ശരീരത്തെക്കുറിച്ചും ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള ജ്ഞാനം നേടുമ്പോൾ അതിന് മതാനുശാസനത്തെക്കാൾ പ്രാധാന്യമുണ്ടെന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? അർജുനന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ത്? നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. ആത്മാവിന്റെ അത്രയും പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇത് മനസ്സിലാക്കുന്ന വ്യക്തികൾ ആരാണ്? വിജ്ഞാനികളാണ്. അപ്പൊ ഒരു ശരീരത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്തായാലും അയാൾക്ക് വ്യസനിക്കാനായിട്ട് വഴിയില്ല. കാരണം അയാൾക്ക് എന്തറിയാം? ഈ ശരീരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചും ആത്മാവിന്റെ പ്രാധാന്യത്തെ കുറിച്ചും അറിയാം. അപ്പൊ ഏതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് എന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ ഞാൻ ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് നീയും എന്നുണ്ടായിരുന്നു, ഞാനും എന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ രാജാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ഒരിക്കലും നമുക്ക് ആർക്കും എന്ത് വന്നിട്ടില്ല? ഇല്ലാതാകുന്നില്ല. നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാകുന്നില്ല. എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന മായാവാദികളുടെ സിദ്ധാന്തത്തെ പ്രാമാണികനായ ശ്രീ ഭഗവാൻ അനുകൂലിക്കുന്നില്ല. ബദ്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വം ചിന്താവിഷയമാകുന്നുള്ളൂ എന്ന വാദത്തിനും ഈ സൂക്തം ഇട കൊടുക്കുന്നില്ല. മറിച്ച് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുകൾ ഊന്നി പറയുന്നത് പോലെ ഭാവിയിലും ശാശ്വതമായി നിലനിൽക്കുമെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. അപ്പോൾ മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന മായാവാദികളുടെ സിദ്ധാന്തത്തെ പ്രാമാണികനായിട്ടുള്ള ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ മുക്തി എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറയാം? ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുന്നതാണ്. ഭഗവാന്റെ പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് നമ്മള് മുക്തി എന്ന് പറയുന്നത്. ജീവാത്മാവ് അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന്. വ്യക്തിത്വത്തിന് ഇല്ലാണ്ടായി മാറാണ് അവിടെ. അങ്ങനെ പറയുന്നത് ആര് അനുകൂലിക്കില്ല? ഭഗവാൻ അനുകൂലിക്കുന്നില്ല. ബദ്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വം ചിന്താവിഷയമാകുന്നുള്ളൂ എന്ന വാദത്തിനും ഈ സൂക്തം ഇട കൊടുക്കുന്നില്ല. മറിച്ച് ഇവിടെ പറയുന്നത് ബദ്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വത്തിനൂടെ ഇടം കൊടുക്കുന്നുള്ളൂ. ഈ വാദത്തിനും ഈ സൂക്തം ഇട കൊടുക്കുന്നുള്ളൂ. ബദ്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വം ചിന്താവിഷയമാകുന്നുള്ളൂ എന്ന വാദത്തിനും ഈ സൂക്തം ഇടം കൊടുക്കുന്നില്ല. അപ്പൊ മറിച്ച് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുകൾ ഊന്നി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഭാവിയിലും ശാശ്വതമായി നിലനിൽക്കുമെന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അതായത് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുകളിൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഭാവിയിലും ശാശ്വതമായിട്ട് നിലനിൽക്കുമെന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്യണം. അപ്പൊ എല്ലാവരുടെയും
എങ്ങനെ പറഞ്ഞ വ്യക്തി ഉപനിഷത്തുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭാവിയിലും ശാശ്വതമായിട്ട് നിലനിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഇവിടെ ഭഗവാൻ വ്യക്തമാക്കി തരുന്നത്. അപ്പൊ എല്ലാ കാലത്തും എന്തുണ്ടാവും? ആ വ്യക്തിത്വം നമുക്ക് ശാശ്വതമായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും. ഉപനിഷത്തുകളിൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ. അപ്പൊ നമ്മള് മായയിൽ ലയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? അവിടെ നമ്മൾ എന്ത് ലയിക്കുന്നില്ല എന്ന് പറയുന്നത്? തന്റെ വ്യക്തിത്വത്തിന് അവിടെ അറുതി വരുന്നില്ല എന്ന് ഭഗവാൻ അവരോട് പറയുന്നത്. കൃഷ്ണൻ ഉദ്ദേശിച്ചതായ വ്യക്തിത്വം ആത്മീയമല്ല, ഭൗതികമാണെന്ന് മായാവാദിക്ക് എതിർവാദം ഉന്നയിക്കാം. അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ കൃഷ്ണന്റെ വ്യക്തിത്വത്തെ എങ്ങനെ വേർതിരിച്ചറിയാം? വ്യക്തിത്വ ബോധത്തോടെ വ്യക്താവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ് കൃഷ്ണൻ എന്ന് നാം കരുതുകയാണെങ്കിൽ ഭഗവത്ഗീതയ്ക്ക് ഈ ആധികാരിക ഗ്രന്ഥത്തിന്റെ മൂല്യമില്ലെന്ന് വരും. അപ്പൊ ഇവിടെ ഭഗവാൻ ഉദ്ദേശിച്ചത് വ്യക്തിത്വം എന്ന് പറയുന്നത് ആത്മീയമല്ല, ഭൗതികമാണെന്ന് ഇപ്പൊ മായാവാദികള് ഉന്നയിച്ചു കഴിഞ്ഞാല് അതിനെ എങ്ങനെയാണ് നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കുക? കാരണം ഭഗവാന്റെ വ്യക്തിത്വത്തെ എങ്ങനെ വേർതിരിക്കാനായിട്ട് സാധിക്കും? അപ്പൊ വ്യക്തിത്വ ബോധത്തോടെ ബദ്ധാവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ് ഭഗവാൻ എന്ന് കരുതുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഭഗവാനാണ് എന്ത് തന്നിരിക്കുന്നത്? ഭഗവത്ഗീത തന്നിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയ്ക്ക് ഒരു ആധികാരിക ഗ്രന്ഥത്തിന്റെ മൂല്യം ഉണ്ടാകില്ല നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ശ്ലോകത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ബഹുവചനം മാമൂലുകൾക്കനുസൃതമാണെന്നും അത് ശരീരത്തെ കുറിക്കുന്നതാണെന്നും മായാവാദികൾ തർക്കിച്ചേക്കാം. എന്നാൽ ദേഹാത്മഭാവത്തെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഖണ്ഡിച്ചിട്ടുണ്ട്. ജീവാത്മാക്കളുടെ ദേഹാത്മഭാവത്തെ തള്ളിപ്പറഞ്ഞ ശേഷം ശരീരത്തെ കുറിച്ച് മാമൂലുകൾക്കനുസൃതമായി പിന്നെയും അത്തരത്തിൽ പ്രസ്താവിക്കാൻ കൃഷ്ണൻ എങ്ങനെ കഴിയും? ഈ ശ്ലോകത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ബഹുവചനം മാമൂലുകൾക്കനുസൃതമാണെന്നും അത് ശരീരത്തെ കുറിക്കുന്നതാണെന്നും. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ബഹുവചനം മാമൂലുകൾക്കനുസൃതമാണെന്ന് ഏതാ പറഞ്ഞിരിക്കുന്നത്? ശ്ലോകം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ബഹുവചനം മാമൂലുകൾക്കനുസൃതമാണെന്നും എണ്ണമറ്റ ജീവാത്മാക്കളെ കുറിച്ചും ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞിരിക്കില്ലേ. അപ്പൊ ഇവിടെ മാമൂലുകൾക്ക് അനുസൃതമാണെന്നും അത് പറഞ്ഞിരിക്കുന്നത് കഠോപനിഷത്ത് പറഞ്ഞിരിക്കുന്ന ശ്ലോകമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പറയാം നമുക്കത്. മാമൂലുകൾക്ക് അനുസൃതമാണെന്നും പിന്നെ അതുപോലെ തന്നെ ശരീരത്തെ കുറിക്കുന്നതാണെന്നും മായാവാദികൾ തർക്കിച്ചേക്കും. പക്ഷെ എന്താണ് പറഞ്ഞത്? ആ ആത്മഭാവത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഖണ്ഡിച്ചിട്ടുണ്ട്. ജീവാത്മാക്കളുടെ ദേഹാത്മഭാവത്തെ തള്ളിപ്പറഞ്ഞതിന് ശേഷം ശരീരത്തെ കുറിച്ച് മാമൂലുകൾക്ക് അനുസൃതമായി പിന്നെയും അത്തരത്തിൽ പ്രസ്താവിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് കഠോപനിഷത്തില് പറഞ്ഞിരിക്കുന്നതാണ്. 2:2-13 പറയുന്നത് സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളും അവരുടെ കർമ്മങ്ങളുടെ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്ക് അനുയോജ്യമായ വ്യത്യസ്ത പരിസ്ഥിതികൾ പുലർത്തിപ്പോരുന്നു. അതായത് നിത്യോ നിത്യാനാം ചേതനാം ഏകോ ബഹൂനാം യോ വിതഥാതി കാമാൻ തമാത്മസ്തം യേനു പശ്യന്തി ധീര തേഷാം ശാന്തി ശാശ്വതി നേതരേഷാം. അതായത് നിത്യോ നിത്യാനാം ചേതനാനാം ഏകോ ബഹൂനാം യോ വിതഥാതി കാമാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് നിത്യോ നിത്യാനാം അതാണ് പറഞ്ഞത്. ഇവിടെ ഏകവചനവും ബഹുവചനവും പറയുന്നത്. കഠോപനിഷത്തിൽ പറയുന്നത് നിത്യോ നിത്യാനാം എന്ന് പറഞ്ഞ എന്താണ്? നിത്യം എന്ന് വെച്ചാൽ എന്താണ്? നിത്യമായിട്ടുള്ളത്, അതായത് മാറ്റമില്ലാത്തത്. അതാണ് നിത്യം എന്ന് വെച്ചാല് നിത്യമായിട്ടുള്ളത്, മാറ്റമില്ലാത്തതാണ്. നിത്യോ ശാശ്വതമായിട്ടുള്ളത്, അതാണ് പറഞ്ഞത്. അപ്പൊ നിത്യാനം എന്ന് പറഞ്ഞാൽ അവിടെ എന്തായിട്ട് മാറി? നിത്യം എന്ന് വെച്ചാൽ ഏകവചനായിട്ട് മാറി, സിംഗുലർ ആണ്. നിത്യാനം എന്ന് പറയുമ്പോ അവിടെ എന്തായിട്ട് മാറിയത്? നിത്യാനം. മനസ്സിലായോ? നിത്യം എന്ന് വെച്ചാൽ എന്താണ്? മാറ്റമില്ലാത്തത്. ഏകവചനം നിത്യമാണ്, നിത്യമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത്. നിത്യാനം എന്ന് വെച്ചാൽ അവിടെ എന്തായിട്ട് മാറി? ഏകവചനം എന്നുള്ളത് ബഹുവചനായിട്ട് മാറി, ബഹുവചനായിട്ട് മാറി. അപ്പൊ പ്ലൂരല് ബഹുവചനം എന്ന് വെച്ചാൽ മനസ്സിലായില്ല എല്ലാവർക്കും? കുറെ പേർക്കുള്ളത്
കുറെ ഉള്ളത് അപ്പൊ നിത്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, നിത്യാന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആയിട്ട് മാറി. അപ്പൊ ഏകവചനവും ബഹുവചനമായിട്ട് മാറി. അപ്പൊ നിത്യാന എന്ന് വെച്ചാല് നിത്യമായവരുടെ കൂട്ടത്തില്. നിത്യം എന്ന് വെച്ചാല് ഒരാൾ ഒറ്റയ്ക്കാണ്, മാറ്റമില്ലാത്തത്, ശാശ്വതമായിട്ടുള്ളത്. ഇപ്പൊ നിത്യാനം എന്ന് വെച്ചാൽ എന്താണ്? നിത്യമായവരുടെ കൂട്ടത്തില്. അതായത് നിത്യമായത് ആരാണ്? ജീവാത്മാക്കൾ നിത്യമാണ് അല്ലെ? ആ നിത്യം എന്ന് വെച്ചാല് നിത്യാനം എന്ന് വെച്ചാൽ മാറ്റമില്ലാത്തത്, ശാശ്വതമായിട്ടുള്ളത്. നിത്യാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ നിത്യമായവരുടെ കൂട്ടം. ആ നിത്യമായവരാണ് ജീവാത്മാക്കൾ. എങ്ങനെയാണ്? നിത്യമായവരാണ്. അപ്പൊ ജീവാത്മാക്കളുടെ കൂട്ടത്തെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന ആശയം എങ്ങനെയാണ്? എല്ലാ നിത്യമായവരിൽ വെച്ച് ഏറ്റവും നിത്യമാണ് ആര്? പരമാത്മാവ്. പരമാത്മാവും നിത്യനാണ്, ജീവാത്മാവും നിത്യനാണ്. സംശയമുണ്ടോ? ഇല്ലല്ലോ. രണ്ടും നിത്യനല്ലേ? ജീവാത്മാവും പരമാത്മാവും നിത്യനാണല്ലോ അല്ലേ? അതെ അതെ. ജീവാത്മാവിന് നാശമില്ല, പരമാത്മാവിന് നാശമില്ല. രണ്ടും സ്ഥിരമായിട്ടുള്ളതാണ്, നിലനിൽക്കുന്നതാണ്. അപ്പോ ജീവാത്മാവും നിത്യനാണ്, പരമാത്മാവും നിത്യനാണ്. അപ്പൊ എല്ലാ നിത്യന്മാരിൽ വെച്ച് ഏറ്റവും നിത്യത ആർക്കാണ്? പരമാത്മാവിന്. എല്ലാവരും നിത്യന്മാരാണ്, ജീവാത്മാക്കളെല്ലാം നിത്യന്മാരാണ്, പരമാത്മാവും നിത്യനാണ്. അപ്പൊ എല്ലാ നിത്യന്മാരിലും വെച്ചിട്ട് ഏറ്റവും നിത്യത ആർക്കാണ്? പരമാത്മാവിനാണ്. അപ്പൊ ജീവാത്മാവ് നിത്യനാണെങ്കിലും ആ ജീവാത്മാവിന് നിത്യത ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ അല്ലെ? ജീവാത്മാവ് നിത്യനാണ്, പക്ഷെ ആ ജീവാത്മാവിന് നിത്യത ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതാണ് നിത്യാനം എന്ന് പറയുന്നത്. നിത്യാനം എന്ന് പറഞ്ഞ നിത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റമില്ലാത്തത്. നിത്യം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തതാണ്, അതായത് ശാശ്വതമായിട്ടുള്ളത്. നിത്യാനം എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറി? നിത്യമായവരുടെ കൂട്ടത്തില്. നിത്യമായിട്ടുള്ളത് അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ളത്. അതാണ് ആര്? ഭഗവാൻ. നിത്യമായിട്ടുള്ളവരുടെ കൂട്ടത്തില് നിത്യമായിട്ടുള്ള അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ളതാണ് ആര്? അത് ഭഗവാൻ. അതായത് ജീവാത്മാക്കളുടെ കൂട്ടം. ആ ജീവാത്മാക്കളുടെ കൂട്ടത്തില് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്, സ്ഥിരമായിട്ടുള്ളത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ജീവാത്മാക്കൾക്ക് നിത്യത കൊടുക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. കാരണം പരമാത്മാവിന്റെ നിയന്ത്രണത്തിലാണ് ആര്? എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ആ ജീവാത്മാക്കൾക്ക് നിത്യത കൈവരിക്കാൻ സാധിക്കുന്നത് എവിടെ നിന്നാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് അത് സാധിക്കുന്നത്. അതാണ് നിത്യാനം എന്ന് പറയുന്നത്. അപ്പൊ നിത്യന്മാരുടെ കൂട്ടത്തില് നിത്യനായിട്ടുള്ള അവരുടെ നേതാവ് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനാണ് ഇവർക്ക് എന്ത് നൽകുന്നത്? ഈ നിത്യത നൽകുന്നത് ഭഗവാൻ കാരണം കൊണ്ടാണ്. പരമാത്മാവിൽ നിന്നാണ് അത് ലഭിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിത്യാനം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് അടുത്തത് എന്ന് പറഞ്ഞത് ചേതനാനം. ചേതന എന്ന് വെച്ചെന്താണ്? ബോധം, നമ്മുടെ അറിവ്. ചേതന എന്ന് വെച്ചാൽ ബോധം, അറിവ്. അല്ലെങ്കിൽ ചേതനാനം എന്ന് പറയുന്നത് ബോധമുള്ളവരുടെ കൂട്ടത്തില്. അടുത്തത് പറഞ്ഞത് ബോധമുള്ളവരുടെ കൂട്ടത്തില് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചേതനാനം എന്ന് പറഞ്ഞാല് ചേതന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോധം, അവബോധം എന്ന് പറയാ. ചേതനാനാം എന്ന് പറഞ്ഞെന്താണ്? അവബോധമുള്ളവരുടെ കൂട്ടത്തില്. അപ്പൊ ഇവിടെ അവബോധം അല്ലെങ്കിൽ ബോധം, അറിവുള്ളത് ആർക്കാണ് ഇവിടെ? എല്ലാ ബോധമുള്ളവരിലും വെച്ചിട്ട് പരമമായ ബോധം ആർക്കാണ്? ഭഗവാനാണ് അല്ലെ? എല്ലാവരും ജീവാത്മാക്കൾക്കെല്ലാം എന്തുണ്ട്? അവബോധം ഉണ്ട്. അപ്പൊ അവബോധമുള്ളവരിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അവബോധം ആർക്കുള്ളത്? ഭഗവാനാണല്ലോ. ആ ബോധമുള്ളത് ഭഗവാനാണ്. അപ്പൊ ജീവാത്മാവിന് ബോധം ഉണ്ടെങ്കിലും ആ ജീവാത്മാക്കൾക്ക് ആ ബോധത്തിന്റെ ഉറവിടം അല്ലെങ്കിൽ ആ ബോധം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് നിത്യമായവരുടെ കൂട്ടത്തിൽ. അപ്പൊ നമ്മൾ പറയുമ്പോ നിത്യമായവരുടെ എല്ലാം നിത്യനാണ് ആര്? ഭഗവാൻ. അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കൾക്കും എന്താ പറയാ, ആധാരമായത് അല്ലെങ്കിൽ ശാശ്വതമായ സത്താണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ നിത്യമായവരുടെ എല്ലാവരുടെയും നിത്യനാരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും നിത്യമായിട്ടുള്ളതാണ്.
അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ നിത്യനാണ് ആര്? ഭഗവാൻ. അതേപോലെ തന്നെ ചേതന എന്ന് പറയുന്നതാണ് ചേതനയായവയുടെ എല്ലാം ചേതനൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ആ ബോധം നൽകുന്നത് ആരാണ്? പരമാത്മാവായിട്ടുള്ള ജീവാത്മാവിന് ആ അവബോധം നൽകുന്നത് അവിടെ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചേതനാന. നിത്യന്മാരില് നിത്യൻ ഭഗവാനാണ്. ആ നിത്യത നൽകുന്നത് ഭഗവാൻ കാരണം കൊണ്ടാണ് ചേതനൻ. അപ്പൊ ചേതനാന്ന് വെച്ചാല് അവബോധം. അപ്പൊ അവബോധമുള്ളവരില് ഏറ്റവും അവബോധമുള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് എന്ത് നൽകുന്നത്? അവബോധം അവർക്ക് നൽകുന്നതാണ് നിത്യാനം ചേതനാനം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്കളുടെ കുറിച്ച് ഇത് പറയുന്നത് ഇതാണ് പറയുന്നത്. ഇത് കഠോപനിഷത്തില് 2:13 പറയുന്നതാണ്. ചിലപ്പോ നിങ്ങക്ക് ക്വസ്റ്റ്യനിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അറിയില്ല, നോക്കട്ടെ. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? തേൻകുപ്പിക്ക് മീതെ നക്കുന്ന തേനീച്ചകളുടേത് പോലെ ഉള്ള സമീപനമാണ് ഭഗവത്ഗീതയെ കുറിച്ച് ഭക്തിഹീനരായവർക്കുള്ളത്. കുപ്പി തുറന്നു കിട്ടിയാലേ തേനിന്റെ സ്വാദറിയാനാകൂ. ഭഗവത്ഗീതയിലെ നിഗൂഢ ജ്ഞാനം അതിന്റെ 4-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ ഭക്തന്മാർക്ക് മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ, മറ്റാർക്കും സാധ്യമല്ല. ഭഗവാന്റെ പരമ പദത്തോട് അസൂയാലുക്കളായവർക്ക് ഗീത സ്പർശിക്കാൻ പോലും സാധ്യമല്ല. ഇപ്പൊ തേൻകുപ്പിയുടെ മീതെ നക്കുന്ന തേനീച്ചകളുടെ പോലുള്ള സമീപനം, അതായത് ഭക്തി ഇല്ലാത്തവര് ഭഗവത്ഗീത നോക്കുന്നത് എങ്ങനെയാണ്? തേൻകുപ്പിയുടെ മീതെ തേൻകുപ്പിയുടെ പുറത്ത് നോക്കിയാൽ എന്താണ്? നമുക്ക് ആ തേനിന്റെ രുചി അറിയാനായിട്ട് സാധിക്കില്ല, അല്ലെ? അതേപോലെ തന്നെയാണ് ഭക്തി ഇല്ലാത്തവര് ഭഗവത്ഗീതയെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. കുപ്പി തുറന്നു കാട്ടിയാലേ നമുക്ക് അതിന്റെ സ്വാദ് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെയാണ് ഭഗവത്ഗീതയിലെ വിജ്ഞാനം. അപ്പൊ അതിന്റെ 4-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ ഭക്തന്മാർക്ക് മാത്രമേ അത് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ, വേറെ ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവത്ഗീത അറിയാനോ സ്പർശിക്കാനോ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതിനാൽ മായാവാദികളുടെ ഗീതാവ്യാഖ്യാനം പൂർണ്ണമായും സത്യത്തെ വളച്ചൊടിച്ചു കാട്ടുന്നവയാണ്. മായാവാദ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഗീതാ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടുവെന്നും മായാവാദി ഭാഷ്യങ്ങൾ വായിക്കരുതെന്നും ചൈതന്യ മഹാപ്രഭു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ മായാവാദ സന്യാസിമാരുടെ ഇതിലുള്ള പറഞ്ഞ മായാവാദ സിദ്ധാന്തങ്ങൾ അത് ഉൾക്കൊള്ളുന്ന ഗീതാ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? മായാവാദി ഭാഷ്യങ്ങള് നമ്മൾ വായിക്കരുതെന്ന് പറയുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായ ഒരു ആത്മാവ് എന്താ ചെയ്യുന്നത്? ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരു വ്യക്തിക്ക് ഇതിനെ കുറിച്ചൊരു സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ആത്മാവ് ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എപ്രകാരമാണോ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത്? എങ്ങനെയാണ്? കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ എന്നാ പറഞ്ഞത്. നമ്മൾ പോലും മനസ്സിലാക്കുന്നില്ല ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലിങ്ങനെ എന്താ പറയാ, വാർദ്ധക്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടന്നു, ബാല്യം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു, അതിങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പിന്നെ അതിനുശേഷം അതിന് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ എന്ത് സംഭവിക്കുന്നത്? അത് അടുത്ത ശരീരത്തിലേക്ക് പോകും. സമചിത്തനായ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കുക. ശരിയായ രീതിയിൽ അറിഞ്ഞൊരു വ്യക്തി ആയിരിക്കും ആര്? സമചിത്തനായിട്ടുള്ള ഒരു വ്യക്തി. ആ വ്യക്തിക്ക് ഇതിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള സംഭ്രമവും ഉണ്ടാവില്ല. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ അവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീരത്തെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അപ്പൊ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, പ്രകൃതിയെ കുറിച്ച്, ആത്മീയ പ്രകൃതിയെ കുറിച്ച്, ഇതിനെ കുറിച്ചൊക്കെ അറിവ് നേടിയിട്ടുള്ള വ്യക്തിയാണ് ആര്? ധീരൻ എന്ന് പറയുന്നത്. ആ സമചിത്തതയുള്ള ഒരു വ്യക്തി എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും, പക്ഷെ അതിനെ കുറിച്ചൊന്നും യാതൊരു വിധത്തിലുള്ള ചിന്തയും ആർക്കുണ്ടാവില്ല. ഇത്തരത്തിലുള്ളവർക്ക് ഉണ്ടാകില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. ജീവികളെ വിഭജിക്കപ്പെടുന്നുണ്ട്,
ജീവവ്യക്തികളെ എടുക്കുന്നത് അതൊക്കെ ജീവവ്യക്തികളെ വിഭജിച്ചെടുക്കുന്നത് പരമാത്മാവിന് തന്നെ പരിണാമം ആരോപിക്കലാവും. ഇത് പരമാത്മാവ് പരിണാമത്തിന് വിധേയമല്ലാത്തതാണെന്ന തത്വത്തിന് വിരുദ്ധമാകുന്നു. അപ്പൊ ജീവാത്മാവിനെ തുണ്ടുകളാക്കിയിട്ട് വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണം കൊണ്ട് തന്നെ മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം ഇവിടെ സ്വീകാര്യമല്ല. പിന്നെ ജീവവ്യക്തികളെ വിഭജിച്ചെടുക്കുന്നത് പരമാത്മാവിന് തന്നെ പരിണാമം ആരോപിക്കലാവും. അപ്പൊ ജീവാത്മാക്കളെ വിഭജിച്ചെടുക്കുന്നത് എന്താണ്? പരമാത്മാവിന് തന്നെ പരിണാമം ആരോപിക്കുന്നതാകും. ഇത് പരമാത്മാവ് പരിണാമത്തിന് വിധേയമല്ലാതാണെന്ന തത്വത്തിന് വിരുദ്ധമാകുന്നു. അപ്പൊ ഇവിടെ പരമാത്മാവ് പരിണാമത്തിന് വിധേയമല്ലാത്തതാണെന്ന തത്വത്തിന് വിരുദ്ധമാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ പരമാത്മാവ് ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാവ് പരിണാമത്തിന് വിധേയമല്ല, മാറ്റങ്ങൾക്ക് വിധേയമല്ല പരമാത്മാവ് എന്ന തത്വത്തിന് വിരുദ്ധമാകുമെന്ത്? ഇതിനെ വിഭജിച്ചെടുക്കുന്നത്. പരമാത്മാവിനെ തന്നെ പരിണാമം ആരംഭിക്കില്ല. അത് ജീവാത്മാക്കളെ വിഭജിച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല. അതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന പരമാത്മാവിനെ പ്രതിഫലന സിദ്ധാന്തം വഴി വിവരിക്കാം. അദ്ദേഹം ജീവാത്മാക്കളിൽ നിന്നും വ്യത്യസ്തനാണ്. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യ ചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോ ചന്ദ്രനോടോ ഉപമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ജീവാത്മാവിൽ നിന്നും വ്യത്യസ്തനാണ് ഭഗവാൻ. മാത്രമല്ല വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് എന്ത്? ഈ വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം. ആകാശത്തില് സൂര്യചന്ദ്രന്മാരുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, എല്ലാതുണ്ട്. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. കുറെ ഉണ്ടാവും എന്ത്? നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവാണെങ്കിലോ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാനായിട്ട് എന്തിനു സാധിക്കും? പരമാത്മാവിന് സാധിക്കും. ആംശികമായ ജീവാത്മാവ് അർജുനനെ പ്രതിനിധീകരിക്കുന്നു. പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനെയും. അവരെ ഒരേ നിലയിൽ ഗണിക്കാനായിട്ട് പാടില്ല. അപ്പൊ ജീവാത്മാവിനെ പരമാത്മാവിനെ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഒരേ രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. അർജുനനും കൃഷ്ണനും ഒരേ ആണുള്ളതെങ്കിൽ അഥവാ കൃഷ്ണൻ അർജുനനേക്കാൾ ഉത്കൃഷ്ടനല്ലെങ്കിൽ അവരുടെ ഗുരുശിഷ്യ ബന്ധത്തിന് യാതൊരു അർത്ഥവുമില്ല. മായാഭക്തനായ ഒരാൾക്ക് ആധികാരികമായ ഉപവിഷ്ടനാകാനുള്ള അർഹതയില്ല. അത്തരത്തിലുള്ള ഉപദേശങ്ങൾ നിരാകാരങ്ങളുമാണ്. ഈ പരിസ്ഥിതിയിൽ സർവേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ മായാമോഹത്തിൽപ്പെട്ട ജീവാത്മാവായ അർജുനനേക്കാൾ സമുത്കൃഷ്ടനാണെന്നതിൽ സംശയത്തിനിടയില്ല. അപ്പോൾ പറയുന്നത് അർജുനനും കൃഷ്ണനും ഒരേ നിലയിലാണെങ്കിലും കൃഷ്ണൻ അർജുനനേക്കാൾ ഉത്കൃഷ്ടനല്ലെങ്കിൽ അവിടെ ഏത് ബന്ധത്തിന് അർഹതയില്ല? ഗുരുശിഷ്യ ബന്ധത്തിന് അർഹതയില്ല. കാരണം ഗുരുവിൽ നിന്ന് അറിവ് നേടാണ് ആര് ചെയ്യുന്നത്? ശിഷ്യൻ ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് വേണം? എപ്പോഴും ഗുരു എപ്പോഴും ഉയർന്നിരിക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം. ഗുരുവിന് എന്തുണ്ടാവണം? ആ സത്യത്തെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കണം ഗുരു എന്ന് പറയുന്നത്. അപ്പൊ അല്ലെങ്കിൽ എന്ത് സാധിക്കില്ല? അവിടെ ഗുരു ഭഗവാന്റെ കൃഷ്ണന്റെ പോലെ തന്നെ ഭഗവാന്റെ അർജുനനെ പോലെ തന്നെ ആ ഗുരുശിഷ്യ ബന്ധത്തിന് യാതൊരു യോഗ്യത ഇല്ലാത്തവരായിട്ട് പോറും. അപ്പൊ ഭഗവാൻ അർജുനന്റെ ഗുരുവാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് സാധിക്കും? അർജുനന് ആ ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അങ്ങനെയുള്ള ഒരു ഗുരുവിനെ ആയിരിക്കണം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയുന്നത് എന്തായിരിക്കണം? ആ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ യോഗ്യതയുള്ള വ്യക്തിയായിരിക്കണം ഗുരു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതെന്തായിട്ട് മാറും? നിരർത്ഥകമായിട്ട് മാറും. ഈ പരിതസ്ഥിതിയിൽ സർവേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ മായാമോഹത്തിൽപ്പെട്ട് ജീവാത്മാവായ അർജുനനേക്കാൾ സമുത്കൃഷ്ടനാണെന്നതിൽ സംശയത്തിനിടയില്ല. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ മായാമോഹത്തിൽപ്പെട്ട ജീവാത്മാവായിട്ടുള്ള അർജുനനേക്കാൾ സമുത്കൃഷ്ടനാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണാസുഖ ദുഃഖദഃ ആഗമാപായിനോ നിത്യ സാംസിദശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. ഇവിടെ പറഞ്ഞത് ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളുടെ വരവും പോക്കും എങ്ങനെയാണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്.
അതുകൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം. അസ്വസ്ഥരാകാതെ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളുടെ അനുഭൂതിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ പറഞ്ഞ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അനുസരിച്ചാണ് നമുക്ക് അത് അനുഭവപ്പെടുന്നത്. അതെങ്ങനെയാണ്? മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെ വരവും പോക്കും പോലെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പദങ്ങളാണ് ഇവിടെ പറയുന്നത്. കൗന്ദേയ എന്ന പദം, അത് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ, അതുപോലെ തന്നെ ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മത്തെയും കുറിക്കുന്നതാണ് എന്ത്? ഈ ഭാരത എന്ന പദം. മറ്റേത് എന്താണ് പറയുന്നത്? കൗന്ദേയ എന്ന് പറയുന്നത് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. 2 വിധത്തിലും മഹനീയമായ പാരമ്പര്യമാണ് അർജുനനുള്ളത്. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കില്ല. അവിടെ പറയുന്നത് അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച പദങ്ങള്, ഒന്ന് കൗന്ദേയ, ഒന്ന് ഭാരത. കൗന്ദേയ എന്ന് പറഞ്ഞാല് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും, അതുപോലെ തന്നെ ഭാരത എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നതാണ് ഈ 2 വാക്കുകൾ. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാനും സാധിക്കില്ല? യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് അർജുനന് സാധിക്കില്ല. യം ഹീന വ്യഥയന്തേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ സുഖദുഃഖങ്ങളിലൊന്നും ആസക്തി ഇല്ലാതെ രണ്ടിലും സമനില കൈവരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയാണ്? മോക്ഷത്തിന് അർഹതയാണ്. അപ്പൊ സുഖവും ദുഃഖങ്ങളിലൊന്നും നമുക്ക് എന്ത് പാടില്ല? ആസക്തി ഉണ്ടാകാൻ പാടില്ല. എല്ലാത്തിനും നമ്മൾ സമനിലയിൽ കാണാനായിട്ട് സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? മോക്ഷം നേടാനും സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. ഇപ്പൊ മുക്തിക്ക് അർഹനായ വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവൻ, അതുപോലെ തന്നെ നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാനായിട്ട് കഴിവുള്ളവനും മുക്തിക്ക് അർഹനാണ്. ആ വ്യക്തിക്കാണ് എന്ത് സാധിക്കുക? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു 24-ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. വൃദ്ധയായ മാതാവിനും ഇളം പ്രായത്തിലുള്ള പത്നിക്കും അദ്ദേഹമല്ലാതെ ഒരു ആശ്രയവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായൊരു ലക്ഷ്യം മുൻനിർത്തി അദ്ദേഹം സന്യാസം കൈക്കൊണ്ടു. തന്റെ ഉത്കൃഷ്ടമായ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നു. ഇതാണ് ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി. അപ്പൊ ഈ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി എന്ന് പറയുന്നത് എന്താണ്? എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉത്കൃഷ്ടമായ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുക. നമ്മുടെ ലക്ഷ്യം മുൻനിർത്തി, നമ്മുടെ എന്താണ് ലക്ഷ്യം, അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു. എന്താണ് പറയാ, അമ്മയ്ക്കും ഭാര്യയ്ക്കും വേറൊരു ആശ്രയം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിന്ന് മുന്നോട്ട് പോയി. ഉത്കൃഷ്ടമായ ലക്ഷ്യം മുൻനിർത്തി അദ്ദേഹം സന്യാസം കൈക്കൊണ്ടു. ആ ഉത്കൃഷ്ടമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റിക്കൊണ്ടേയിരുന്നു. അതാണ് എന്ത്? ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി എന്ന് പറയുന്നത്. അപ്പൊ തന്നെത്താനെ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്കും സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। എഴുപത്തിരണ്ടായിട്ടുണ്ടായുള്ളൂ സമയം. അപ്പൊ നമ്മള് ഇന്നത്തെ ശ്ലോകത്തില് അർജുനന് കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണത്?